ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 13, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. അല്ലെ? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, അതാണ് നമ്മുടെ ഇന്ന് അധ്യായം 13. അപ്പോ ഇന്ന് മുതൽ നമ്മൾ ഏത് യോഗം തുടങ്ങാണ്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. ഏത് യോഗാണ് സ്റ്റാർട്ട് ചെയ്യണത്? ഹരേ കൃഷ്ണ. ഓർമ്മയുണ്ടോ? എവിടെ പോയി എല്ലാവരും? ആരെയും കാണുന്നില്ലല്ലോ. ആൾക്കാരും എല്ലാരും ഇവിടെ ഉണ്ട്, പക്ഷെ ഏത് യോഗമാണെന്ന് തോന്നുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താണ് നമ്മള് ജ്ഞാനയോഗം തുടങ്ങാണ് അല്ലെ? ഇന്നോട്ട് ജ്ഞാനയോഗം സ്റ്റാർട്ട് ചെയ്യാണ് നമ്മള്. 13ാമത്തെ അധ്യായം. അപ്പൊ ഇന്നലെ നമ്മള് 12ാമത്തെ അധ്യായം ഏതായിരുന്നു? ഭക്തിയോഗം കണ്ടു. നല്ലൊരു അധ്യായമായിരുന്നു. ഓർമ്മയുണ്ട്? എന്താണ് ഭഗവാൻ അതിൽ 2 കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. ഒന്ന്, നമ്മൾ എങ്ങനെയാണ് ഭക്തിയുടെ സേവനം എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാന്നുള്ളത് പറഞ്ഞു തന്നു. ഒരു 5 കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു. അത് കൂടാതെ എങ്ങനെയുള്ള വ്യക്തി ഭക്തൻ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് പറഞ്ഞു. അതായത് ഇന്നലത്തെ അധ്യായത്തിൽ മെയിൻ ആയിട്ട് നമ്മൾ 2 കാര്യങ്ങളാണ് കണ്ടത്. ഒന്ന്, ഭക്തിയോഗം എങ്ങനെയാണ് ഭക്തി പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. ഭക്തിയുടെ സേവനം എങ്ങനെയൊക്കെ ചെയ്യാന്ന് കാണിച്ചു. പിന്നെ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു തന്നു അല്ലെ? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയായിരിക്കും? ആ 2 പോയിന്റാണ് അതിൽ മെയിൻ ആയിട്ട് പറഞ്ഞത്. എങ്ങനെയാണ് നമ്മൾ ഒന്നാമത്തെ പോയിന്റ് ഭക്തിയുടെ സേവനം എങ്ങനെയൊക്കെ ചെയ്യാന്നാ ഭഗവാൻ പറഞ്ഞത്? ഫസ്റ്റ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താ പറഞ്ഞ? അങ്ങനെ ഏതൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ട്? നാമസങ്കീർത്തനം, നൈവേദ്യം. അതായത് പറഞ്ഞ് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ പറഞ്ഞു അല്ലെ? അതാണ് പറഞ്ഞത്. നാമം ജപിക്കുക, ഭഗവാനെ നിവേദ്യം. അത് സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? രണ്ടാമത്, അത് സാധിക്കുന്നില്ലെങ്കിൽ ഒരു ഗുരുവിലൂടെ. അതായത് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ പറഞ്ഞു. അതായത് ഒരു ഗുരുവിനെ കണ്ട് ആ ഗുരുവിലൂടെ നമ്മൾക്ക് ജ്ഞാനം നേടാനായിട്ട് പറഞ്ഞു. പിന്നെ അത് സാധിച്ചില്ലെങ്കിൽ വേറെ എന്ത് ചെയ്യാൻ പറഞ്ഞു? ക്ഷേത്രങ്ങൾക്ക് വേണ്ടി നല്ല ഇതിൽ നന്മ ചെയ്യാൻ പറഞ്ഞു. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു അല്ലെ? അതായത് അമ്പലങ്ങൾ പണിയ അതേപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്, അതായത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. ക്ഷേത്രത്തിന്റെ ഓഫീസുകളോ പിന്നെ അങ്ങനത്തെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? ആത്മസ്ഥിതനായിട്ട് കർമ്മഫലങ്ങളെ ത്യജിക്കാൻ പറഞ്ഞു അല്ലെ? അതായത് സാമൂഹ്യ സേവനങ്ങൾക്ക്, ആശുപത്രികള് അങ്ങനത്തെ ഒക്കെ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട്, ദാനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ സഹായിക്കാനായിട്ട് പറഞ്ഞു. അതും സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? ജ്ഞാനത്തിലൂടെ ജ്ഞാനം നേടി പിന്നെ ധ്യാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട്. ഭക്തിയുടെ സേവനത്തിന്റെ 5 കാര്യങ്ങൾ ഇന്നലെ ഭഗവാൻ പറഞ്ഞു. ഇനി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഉത്തമനായിട്ടുള്ള ഭക്തന്മാർ എങ്ങനെയായിരിക്കും ഭഗവാൻ പറഞ്ഞു അല്ലെ? കുറെ കാര്യങ്ങൾ പറഞ്ഞു. എങ്ങനെയാണ് മനോഭാവം ഉണ്ടാവില്ല, എല്ലാവരും സമഭാവനയോടെ കാണുന്നു പറഞ്ഞു. പിന്നെന്താണ്? ദ്വന്ദ്ങ്ങൾക്ക് അതീതനായവരായിരിക്കും എന്ന് പറഞ്ഞു അല്ലെ? ശത്രു
ശത്രു മിത്രഭാവം ശീതോഷ്ണത്തിൽ അതിലൊന്നും ബന്ധപ്പെടാതെ പിന്നെ എപ്പോഴും മനസ്സിൽ ഭഗവാനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും. അങ്ങനെ കുറെ പോയിന്റുകൾ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ആ ശ്ലോകത്തിൽ അല്ലെ. ഒരു കുറെ കാര്യങ്ങൾ പറഞ്ഞു, ബാക്കിയല്ലാതെ അതാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് നമ്മൾ കണ്ടു അല്ലെ. ഇനി നമ്മള് ഇന്നത്തെ അധ്യായം നമ്മൾ പറഞ്ഞത് ഏതാണ്? ഇപ്പൊ നമ്മള് ഭക്തിയോഗം എല്ലാവർക്കും എന്തുണ്ടാവണമെന്നില്ല, ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കണം എന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കണം എന്നില്ല. അപ്പൊ അവിടെയാണ് നമുക്ക് എന്തിന്റെ ആവശ്യം വരുന്നത്? ജ്ഞാനയോഗത്തിന്റെ ആവശ്യം വരുന്നത്. കാരണം എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ ഭക്തി പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഗുരുവിലൂടെ ഒക്കെ നമുക്ക് ഈ ജ്ഞാനം നേടാനായിട്ട് സാധിക്കണം എന്നില്ല, എല്ലാവർക്കും അറിയണം എന്നില്ല അത്. അപ്പൊ അവിടെയാണ് നമുക്ക് എന്ത് വരുന്നത്? ജ്ഞാനയോഗത്തിന്റെ. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? ജ്ഞാനയോഗം, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ജ്ഞാനം നേടിക്കഴിഞ്ഞ് നമ്മൾ പതുക്കെ നമ്മൾക്ക് എന്തിലേക്ക് എത്താണ്? നമ്മൾ ഭക്തിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അവിടെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജ്ഞാനയോഗം നമ്മൾ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും സാധിക്കണം എന്നില്ല ഇത് ഭക്തിയോഗത്തിലൂടെ വരാനായിട്ട്. അപ്പൊ അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് എന്തിന്റെ ആവശ്യം വരുന്നത്? അവിടെ ജ്ഞാനയോഗത്തിന്റെ ആവശ്യം വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം അധ്യായം 13, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, ജ്ഞാനം, പിന്നെ ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ്, ഇതിനെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് ഇവിടെ ആര് പറയാണ്? അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ്. പ്രകൃതി എന്താണെന്നറിയണം, പുരുഷൻ എന്താണെന്നറിയണം, ക്ഷേത്രം എന്താണെന്നും ക്ഷേത്രജ്ഞൻ ആരാണെന്നും പിന്നെ ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ്, ഇതിനെ കുറിച്ചെല്ലാം അറിയാനായിട്ട് ആഗ്രഹിക്കുകയാണ് ഇവിടെ ആര്? അർജുനൻ. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതദ്യോ വേത്തി തം ബാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെക്കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു, അതിനെക്കുറിച്ച് അറിയുന്നവനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ അർജുനൻ. അപ്പൊ ഭഗവാൻ ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്, അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. അപ്പൊ ശരീരത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. ഭക്തനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം എന്ന് പറയുന്നത്. ഈ ഭക്തനായ ആത്മാവിന് പ്രവർത്തിക്കാൻ എന്ത് വേണം? ഒരു സ്ഥലം വേണം. ആ വേദിയെ നമുക്ക് എന്തെന്ന് പറയാം? ശരീരം എന്ന് പറയാനായിട്ട് സാധിക്കും. ഭക്ത ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിലെ ഈ ജീവാത്മാവ് കുടുങ്ങിക്കിടക്കാണ്. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പ്രകൃതിക്ക് മേലെ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പോ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങിക്കിടക്കാണ്. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് എത്രമാത്രം കഴിവുണ്ടെന്നതിനനുസരിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ കർമ്മവേദി, ആ പ്രവർത്തന മണ്ഡലത്തെ നമ്മൾക്ക് എന്ത് പറയാം? ശരീരം എന്ന് പറയാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് എന്താ മനസ്സിലായത്? ക്ഷേത്രം എന്ന് പറയുന്നത് ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്ന ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. ആർക്കാണ് ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്? ശരീരത്തെ കുറിച്ച് അറിയാൻ ആർക്കാ സാധിക്കുക? ആർക്കാണ് ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്?
ആരാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്? ശരീരത്തിന്റെ ഉള്ളില് ഭഗവാൻ ഭഗവാൻ ഭഗവാൻ. പിന്നെ ഭഗവാൻ മാത്രമേ ഉള്ളൂ? ആത്മാവ് ആത്മാവുണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തെ കുറിച്ച് ആർക്കായിരിക്കും അറിയാൻ സാധിക്കുന്നത്? ആത്മാവൻ ആത്മാവിന് അറിയാനായിട്ട് സാധിക്കും അല്ലെ? ജീവാത്മാവിന് നമ്മുടെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. നമ്മളൊരു വീടിനുള്ളിൽ ഇരിക്കുന്ന പോലെ എത്രയാണ് പറഞ്ഞ 12 പുരങ്ങളോ ഉള്ള ഒരു എന്താ പറയാ ശരീരത്തിന്റെ ഉള്ളില് നമ്മൾ ഇത്രേ വാതിലുകളുള്ള ഒരു ഉള്ളിൽ ഇരിക്കുകയാണ് ആര്? നമ്മൾ ഈ ശരീരത്തിന്റെ ഉള്ളിലാണ് ആരിയ്ക്കുന്നത്? ഈ ജീവാത്മാവ് ഇരിക്കുന്നത്. ആ ജീവാത്മാവിന് ആരെ കുറിച്ച് അറിയാം? ശരീരത്തെ കുറിച്ച് അറിയാം. അപ്പൊ ജീവാത്മാവിനെ നമുക്ക് എന്തെന്ന് പറയാം? ക്ഷേത്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. മനസ്സിലായോ? അപ്പൊ ആരാണ് ക്ഷേത്രജ്ഞൻ? ജീവാത്മാവാണ് ക്ഷേത്രജ്ഞൻ. കാരണം ആ ജീവാത്മാവിന് ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ പറഞ്ഞു എന്താണ്? ജീവാത്മാവിന് പ്രവർത്തിക്കാനായിട്ട് എന്ത് വേണം? ഒരു സ്ഥലം വേണം. ആ കർമ്മവേദിയാണ് എന്ത്? ശരീരം എന്ന്. ഇവിടെ കണ്ടോ? ജീവാത്മാവിന് ഭൗതിക പ്രകൃതിയില് കുടുങ്ങിക്കിടക്കാണ്. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ആ പ്രവർത്തന മണ്ഡലത്തെ ശരീരം എന്ന് പറയും. അപ്പൊ ജീവാത്മാവിന് പ്രവർത്തിക്കാനായിട്ടൊരു കർമ്മവേദി, അതാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ജീവാത്മാവാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് നമുക്ക് പറയാം. അപ്പൊ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയും. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ആരാണ് ക്ഷേത്രജ്ഞൻ? ജീവാത്മാവാണ് ക്ഷേത്രജ്ഞൻ. അപ്പോ നമുക്കറിയാം, ഈ ജീവാത്മാവ് മാത്രമാണോ നമ്മുടെ ശരീരത്തിൽ ഇരിക്കുന്നത് ഉള്ളില്? അല്ല, പരമാത്മാവുണ്ട് അല്ലെ? നമ്മുടെ ഉള്ളിൽ ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. അപ്പൊ ജീവാത്മാവ് നമ്മുടെ ശരീരത്തെ കുറിച്ച് അറിയുന്നതുകൊണ്ട് ജീവാത്മാവിനെ നമുക്ക് ക്ഷേത്രജ്ഞൻ എന്ന് പറയും. ഒപ്പം തന്നെ ആരുമുണ്ട് നമ്മുടെ ഉള്ളില്? പരമാത്മാവ്, ചതുർഭുജധാരിയായിട്ടുള്ള അല്ലെ, ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ ഭഗവാനും നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. എന്താണ്? ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്ന ആ ഭഗവാനും ആര് തന്നെയാണ്? അപ്പോ ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കാരണം ആ ശരീരത്തെ കുറിച്ച് ആർക്കും അറിയാനായിട്ട് സാധിക്കും? ഭഗവാനും അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതിനൂടെ നമ്മൾ പറയുന്നത് എന്താണ്? 2 പക്ഷികൾ, ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള 2 പക്ഷികൾ നമ്മളുടെ ഉള്ളിൽ ഇരിക്കുകയാണ്. ആ ജീവാത്മാവായ പക്ഷി എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? എപ്പോഴും ജീവാത്മാവ് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ജീവാത്മാവിന് ഒരിക്കലും കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. അത് ഏത് സമയത്തും എന്താണ്? പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് ആര്? ജീവാത്മാവ്. നമ്മളൊരു സെക്കൻഡ് നമുക്ക് അനങ്ങാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ ജീവാത്മാവ് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ആ തൊട്ടടുത്തിരിക്കുന്ന പക്ഷി എന്താ ചെയ്യുന്നത്? അതിന് സാക്ഷിയായിട്ടിരിക്കുകയാണ്. ഈ ജീവാത്മാവ് ചെയ്യുന്ന പ്രവൃത്തികൾക്ക് സാക്ഷിയായിട്ടിരിക്കുകയാണ് ആര്? പരമാത്മാവ്. അപ്പോ നമ്മുടെ 2 പക്ഷികൾ നമ്മുടെ ഉള്ളില്, നമ്മളെ ഹൃദയത്തിലിരിക്കുന്ന 2 പക്ഷികൾ, ആ മരത്തിന്റെ കൊമ്പിലിരിക്കുന്ന 2 പക്ഷികളെ ജീവാത്മാവ് പരമാത്മാവായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ആ ഒരേ മരത്തിന്റെ കൊമ്പിലാണ് 2 പക്ഷികൾ ഇരിക്കുന്നത്. ഒരു പക്ഷി ഇങ്ങനെ ഒച്ചയും ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിരിക്കുന്ന പക്ഷിയാണെങ്കിലോ നിശബ്ദമായിട്ട് ആ പക്ഷി ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളില് ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ജീവാത്മാവ് ഇങ്ങനെ ഒച്ചയും ബഹളം ഉണ്ടാക്കിയിട്ട് ഓരോ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പരമാത്മാവ് ഇതിനെല്ലാം സാക്ഷിയായിട്ട് നിലകൊള്ളാണ് ചെയ്യുന്നത്. അപ്പൊ ജീവാത്മാവും പരമാത്മാവും നമ്മുടെ ഉള്ളിലുണ്ട്. കാരണം നമ്മള് എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? നമ്മൾക്കറിയാം എന്താണ്? ഭഗവാൻ നമ്മൾ 3 തരത്തിൽ സാക്ഷാത്കരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട് അല്ലെ? ഫസ്റ്റ് നമ്മള് ബ്രഹ്മത്തിൽ സാക്ഷാത്കരിക്കാൻ നോക്കുന്നു. അത് കഴിഞ്ഞിട്ട് പരമാത്മാ രൂപത്തിൽ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെന്താണ്? ഭഗവത് സാക്ഷാത്കാരം ശ്രമിക്കുന്നുണ്ട്. അപ്പൊ 3 തരത്തിലും സാക്ഷാത്കരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ചിലപ്പോ ബ്രഹ്മത്തിൽ സാക്ഷാത്കരിക്കാനായിട്ട് ഭഗവാനൊരു പ്രകാശ രൂപത്തില് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അത് സാധിച്ചില്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നമ്മൾ ചിലരെന്താണ്? ഭഗവാനെ പരമാത്മാ രൂപത്തില് സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കും. 3ാമത്തെയാണ് ഭഗവത് സാക്ഷാത്കാരം. അപ്പോ ഈ സാക്ഷാത്കാരം നമ്മൾ എന്താ ചെയ്യണത്? ഏതെങ്കിലും രീതിയിൽ സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ ശ്രമിക്കും എപ്പോഴും. കാരണം ആ സാക്ഷാത്കാരത്തിലെത്തിയാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? ജീവിതത്തിന്റെ പരിപൂർണതയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. നമ്മള് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത്. ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളത്. അപ്പൊ ഏതെങ്കിലും ഒരു തരത്തില് സാക്ഷാത്കരിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ പരിപൂർണത കിട്ടുന്നുള്ളൂ. അപ്പൊ ഈ ജീവാത്മാവ്
ജീവാത്മാവും പരമാത്മാവുമായിട്ട് നമ്മളുള്ളില് ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ആ പരമാത്മാവ് എന്തിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അത് ജീവാത്മാവിനെ കൊണ്ട് എന്തിലേക്ക് എത്തിക്കാനായിട്ട്? ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഏത് രീതിയിൽ വേണമെങ്കിലും അത് ചെയ്യാം, പക്ഷെ സാക്ഷാത്കരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാണ് നമുക്ക് ഓരോ കാര്യങ്ങളും, നമുക്ക് ഈ പറഞ്ഞ പോലെ ശാസ്ത്രങ്ങളും വേദങ്ങളും ഒക്കെ തന്നിരിക്കുന്ന എന്തിനാണ്? നമുക്കത് മനസ്സിലാക്കി സാക്ഷാത്കാരത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. ക്ഷേത്രജ്ഞം ചാഭിമാം വിധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോ നമ്മൾ പറഞ്ഞു ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞ ആരാണെന്ന് പറഞ്ഞു നമ്മള്? ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാല് ജീവാത്മാവ്. ഇപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. അപ്പൊ ആരും ക്ഷേത്രജ്ഞൻ തന്നെയാണ്, ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കാരണം ഭഗവാനും നമ്മളെ ഉള്ളിലിരിക്കുന്ന ഭഗവാന് നമ്മളെ കുറിച്ച് അറിഞ്ഞുകൂടെ? നമ്മളെ കുറിച്ച് ഭഗവാനും അറിയാം അല്ലെ? അതുകൊണ്ട് ഭഗവാനും ആരും തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. നമ്മുടെ ഉള്ളിലെ പരമാത്മാ രൂപത്തില് ഭഗവാൻ ഉണ്ട്. ആ ഭഗവാനും എങ്ങനെയാണ്? ഭഗവാനും നമ്മളെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും, ഈ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഭഗവാനും ആര് തന്നെയാണെന്ന് പറയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. പക്ഷെ ഇത് തമ്മിലൊരു വ്യത്യാസമുണ്ട്. ജീവാത്മാവായ ക്ഷേത്രജ്ഞനും പരമാത്മാവായ ക്ഷേത്രജ്ഞനും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? പറയാൻ സാധിക്കുമോ? ജീവാത്മാവ് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, പരമാവധി അതിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാതെ രണ്ട് തമ്മിൽ വേറെ ഒരു വ്യത്യാസം ഉണ്ട്, പറയാൻ പറ്റുമോ? പറ്റുമോ? ജീവാത്മാവായിട്ടുള്ള ക്ഷേത്രജ്ഞന് ആരെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ? താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ, അല്ലേ? ആണോ? അതെ. പക്ഷെ പരമാത്മാവായിട്ടുള്ള ക്ഷേത്രജ്ഞന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്? അല്ല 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 അല്ലെ? എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. കാരണം പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ എല്ലാ ജീവാത്മാക്കളിലും ഉണ്ട്. ആ പരമാത്മാവിന് താനിരിക്കുന്ന എല്ലാ ശരീരങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം ആർക്കുണ്ട്? പരമാത്മാവായിട്ടുള്ള ക്ഷേത്രജ്ഞനുണ്ട്. പക്ഷെ ജീവാത്മാവായിട്ടുള്ള ക്ഷേത്രജ്ഞന് താൻ ഇരിക്കുന്ന ആ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് ആർക്ക് സാധിക്കില്ല? ജീവാത്മാവിന് സാധിക്കില്ല. പക്ഷെ പരമാത്മാവിന് അങ്ങനെയല്ല, എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. അപ്പോ ഭഗവാനും ക്ഷേത്രജ്ഞനാണ്, ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്. പിന്നെ ഇനി ജ്ഞാനം എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തെ കുറിച്ചും, അതായത് ശരീരത്തെ കുറിച്ചും ക്ഷേത്രജ്ഞന്മാരെ കുറിച്ച്, അതായത് പരമാത്മാവിനെയും ജീവാത്മാവിനെയും കുറിച്ചുള്ള അറിവിനെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനം എന്ന് പറയാനായിട്ട് സാധിക്കും. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞനാണ് ഞാനെന്നും ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയാണ്. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണ അറിവുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞത്, അപ്പൊ ജീവാത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രം അറിയാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ പരമാത്മാവ് എങ്ങനെയല്ല, സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്നത് കൊണ്ട് തന്നെ ആ പരമാത്മാവിന് എല്ലാവരുടെ ശരീരങ്ങളെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എന്താണ്, ജീവാത്മാവും പരമാത്മാവും അവർ രണ്ടുപേരും ക്ഷേത്രജ്ഞന്മാരാണ്. അവർക്ക് എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചുള്ള അറിവ് ആർക്കുണ്ടായിരിക്കും? പരമാത്മാവായിട്ടുള്ള ക്ഷേത്രജ്ഞന് ഉണ്ടായിരിക്കും. ഇനി എന്തിനെ കുറിച്ചാ പറയുന്നത്? ഇനി ഇതിൽ എന്തൊക്കെയാണ്, ഈ ശരീരത്തെ കുറിച്ചാ പറഞ്ഞുകൊണ്ടിരിക്കില്ല, ഈ ശരീരത്തില് എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് പറയുന്നത്. ഈ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാണ്. എന്തെല്ലാം ഉൾപ്പെട്ടതാണ് ഈ ശരീരം എന്ന് പറയുന്നത്? ശ്ലോകം പറഞ്ഞിട്ടില്ലേ, ഞാൻ വായിക്കാം. മഹാഭൂത്യാനഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛദ്വേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതി
ഏതത് ക്ഷേത്രം സമാസേന സാവികാരമുദാഹൃതം. എന്തൊക്കെയാണ് ഈ എന്തൊക്കെ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് നമ്മുടെ ഈ ശരീരം എന്ന് പറയാണ്. കാരണം നമുക്കറിയാം ഈ ശരീരം പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്? ഫസ്റ്റ് നമ്മൾ ജനിക്കുന്നുണ്ട്, പിന്നെ വളരുന്നുണ്ട്, പിന്നെ നിലനിൽക്കുന്നുണ്ട്, പിന്നെ പ്രത്യുൽപാദനം നടത്തുന്നു, പിന്നെ ക്ഷയം സംഭവിക്കുന്നു, മരണം സംഭവിക്കുന്നു. ഇങ്ങനെ പലവിധ മാറ്റങ്ങളിലൂടെയാണ് നമ്മുടെ ശരീരം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ശരീരം എന്തൊക്കെ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണെന്ന് പറയാണ്. എന്തൊക്കെയാണ് പറയുന്നത്? പഞ്ചമഹാഭൂതങ്ങൾ. 5 മഹാഭൂതങ്ങൾ. ഏതൊക്കെയാണ് 5 മഹാഭൂതങ്ങള്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ 5 ഭൂതങ്ങൾ, മഹാഭൂതങ്ങൾ, പഞ്ചമഹാഭൂതങ്ങൾ 5 ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ ഏതാണ് പറയണത്? നിത്യഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായി അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായി വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ അടങ്ങിയതാണ് ശരീരം എന്ന് പറയാണ്. അടുത്തതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് ഏതാ പറയണത്? പഞ്ചമഹാഭൂതങ്ങൾ. ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇതാണ് പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നത്. മനസ്സിലായോ? പഞ്ചമഹാഭൂതങ്ങള് 5. അത് ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾ അടുത്തതായിട്ട് പറയുന്നത് അടുത്ത് വിട്ടിട്ട് പിന്നത്തെ വായിക്കാം. ജ്ഞാനേന്ദ്രിയങ്ങൾ 5 ഏതൊക്കെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി അല്ലേ? അപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങൾ 5. മനസ്സിലായോ? അപ്പൊ പഞ്ചമഹാഭൂതങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങൾ 5. ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ഇപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങൾ കിട്ടി. ഇനി അടുത്തത് കർമ്മേന്ദ്രിയങ്ങൾ. അജ്ഞാനം കൊണ്ട് ജ്ഞാനേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ. കർമ്മേന്ദ്രിയങ്ങൾ 5 ഏതൊക്കെയാണ്? കർമ്മേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ് നമ്മുടെ വരുന്നത്? കാലുകള്, കൈകള്, ബുധം, ഉൽപാദനേന്ദ്രിയം, ശബ്ദം. ഇതൊക്കെയാണ് നമ്മുടെ കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സിലാവുണ്ടോ? കർമ്മേന്ദ്രിയങ്ങൾ 5. കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കാലുകള്, കൈകള്, ബുധം, ഉൽപാദനേന്ദ്രിയം, ശബ്ദം. അപ്പൊ ഇതാണ് നമ്മുടെ എന്ത് വരുന്നത്? മൂന്നാമത് പറഞ്ഞത് എന്താ? ബുധ. മൂന്നാമത് പറഞ്ഞത് ബുധ. അതെന്താണെന്ന് ഒന്നുകൂടി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ബുധത്തിന് ബുധ വേറെ എന്ന് മലവിസർജനം. വേറെ എന്തെന്ന് പറയും? ഇപ്പൊ നമ്മളതിന് വേട് എന്താ മാതാജി ഒന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? മലവിസർജനം നടത്തുന്നത് അതിലൂടെയാണ്. അതെ അതെ. ഓക്കെ, താങ്ക് യു മാതാജി. ഗുദം ഗാനാണ്. ഗുദാന്നല്ലേ? അതെ, ഗാണ്. നമ്മൾ വിചാരിച്ചത് അതല്ല, അതാണ്. ഗുദാണെങ്കിൽ റെഡിയാണ്. ശരിയാണ്. മാതാജി അതിന്റെ ഇംഗ്ലീഷ് വേർഡ് പറഞ്ഞു കൊടുക്ക്, അപ്പൊ മനസ്സിലാവും. മനസ്സിലായി. ഗുദാന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അല്ല, അതിവിടെ എഴുതിയിട്ടുണ്ടല്ലോ പ്രഭു. ഗുദം ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ. അതെ, ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ, തെറ്റിയിട്ടാണ്. ഓക്കെ. അപ്പൊ പിന്നെന്താണ് പറയണത്? ഇപ്പൊ നമ്മള് ജ്ഞാനേന്ദ്രിയങ്ങൾ പറഞ്ഞു. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി ജ്ഞാനേന്ദ്രിയങ്ങള്. അത് കഴിഞ്ഞിട്ട് കർമ്മേന്ദ്രിയങ്ങൾ പറഞ്ഞു. ശബ്ദം എന്ന് പറയുന്നത് നമ്മളെ കണ്ഠത്തെയാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ. ശബ്ദം എന്ന് പറയുന്നത് കണ്ഠം, കാലുകള്, കൈകള്, ഗുദം, ഉൽപാദനേന്ദ്രിയം. അപ്പൊ എത്ര എണ്ണായി? കർമ്മേന്ദ്രിയങ്ങളായി, ജ്ഞാനേന്ദ്രിയങ്ങളായി, പഞ്ചമഹാഭൂതങ്ങളായി. അപ്പൊ 15 അല്ലെ? പിന്നെ വന്നിട്ട് ഇന്ദ്രിയ വിഷയങ്ങള്. 5 ഇന്ദ്രിയ വിഷയങ്ങൾ. ഓരോ ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകാവുന്ന നമ്മളെ ഇന്ദ്രിയ വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഗന്ധം, രൂപം, സ്പർശം, രസം, ശബ്ദം. ഇതാണ് ഇന്ദ്രിയ വിഷയങ്ങൾ 5. അപ്പൊ 20 പിന്നെ വന്നിട്ട് ഏതാണ്? മോളിൽ നമ്മളൊരു പാരഗ്രാഫ് രണ്ടാമത്തെ വിട്ടുണ്ടായിരുന്നു. മിഥ്യാഹങ്കാരം, ബുദ്ധി, പിന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. പിന്നെ ഏതാണ്? ഒരെണ്ണം മനസ്സ്. ഇതാണ് 24 ഘടകങ്ങൾ വരുന്നത്. ഏതൊക്കെയാണ്? ഫസ്റ്റ് പഞ്ചമഹാഭൂതങ്ങള്. ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പഞ്ചമഹാഭൂതങ്ങള്. പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങള്. ഏതൊക്കെയാണ്? ജ്ഞാനേന്ദ്രിയങ്ങള്. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങള് വരുന്നത് ഏതാണ്? ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങൾ വന്നു, ജ്ഞാനേന്ദ്രിയങ്ങൾ വന്നു. ഇനി നമുക്കുള്ളത് ഏതാണ്? കർമ്മേന്ദ്രിയങ്ങള്. കൈ, കാല്, കണ്ഠം. ശബ്ദം, കണ്ഠം.
അപ്പൊ 20 എണ്ണായല്ലോ. ഇനി വന്നിട്ട് മനസ്സുണ്ട്. മനസ്സാണ് നമ്മുടെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ട് ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സ്. പിന്നെ ഏതാണ്? മിഥ്യാഹങ്കാരം, ബുദ്ധി. പിന്നെ ഏതാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. ത്രിഗുണങ്ങൾ ഒരെണ്ണായിട്ട് കൂട്ടുക. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ വരുന്നുണ്ട്, ബുദ്ധി വരുന്നുണ്ട്, മിഥ്യാഹങ്കാരം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അങ്ങനെയാണ് 24 ഘടകങ്ങൾ. ഈ 24 ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് അതൊന്ന് പറയാൻ സാധിക്കുമോ? പഞ്ചഭൂതങ്ങൾ, ഭൂമി, ജലം, വായു, ജ്ഞാനേന്ദ്രിയങ്ങൾ, ആകാശ, അഗ്നി, ജ്ഞാനേന്ദ്രിയം, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, കർമ്മേന്ദ്രിയം, ശബ്ദം, കാല്, കയ്യ്, ഭുജം, ഉൽപാദനം, പഞ്ചമഹാഭൂതങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. ക്ലിയർ ആയോ ഏതൊക്കെയാണെന്നുള്ളത്? ഒന്നും കൂടി പറയണമെങ്കിൽ പറയാം. പറയുന്നുണ്ടോ? ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സേ, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഇന്ദ്രിയ വിഷയങ്ങൾ ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ശരി. ഗന്ധം. അപ്പൊ ഏതൊക്കെയാണ് വരുന്നത്? പഞ്ചമഹാഭൂതങ്ങൾ വരുന്നുണ്ട്, ജ്ഞാനേന്ദ്രിയങ്ങൾ വരുന്നുണ്ട്, കർമ്മേന്ദ്രിയങ്ങൾ വരുന്നുണ്ട്, ഇന്ദ്രിയ വിഷയങ്ങൾ വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഇപ്പൊ കിട്ടിയോ 24 എണ്ണം? മാതാജി, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുമ്പോ ഏതൊക്കെ വരും? ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? മിഥ്യാഹങ്കാരം, മനസ്സല്ലേ? ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? അല്ല, ത്രിഗുണങ്ങള് രജോ തമോ. അതെ, ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? തമോ ഗുണങ്ങൾ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അതാണ് ത്രിഗുണങ്ങൾ. ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ടാണ് നമ്മളെ സ്വഭാവം വരുന്നത്. ത്രിഗുണങ്ങൾ ഏതാണ് നമ്മളെ സ്വാധീനിക്കുന്നത്, അതനുസരിച്ചാണ് എന്ത് വരുന്നത്? നമ്മുടെ സ്വഭാവം, പ്രവൃത്തിയൊക്കെ വരുന്നത്. ക്ലിയർ ആയോ? 24 എണ്ണം ക്ലിയർ ആയി മാതാജി. ഇനി അടുത്തത് എന്താ പറയുന്നത്? ഇനി അടുത്തതില് ജ്ഞാനം, അജ്ഞാനം എന്താണെന്ന് ഭഗവാൻ പറയാണ്. ഇവിടെ ശ്ലോകം ഇല്ലത്. അമാനിത്തമതം പിത്വ അഹിംസ ക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യം ആത്മാവിനിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവച ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖ ദ്വേഷാനുദർശനം അസക്തിരഭിശൃംഖ പുത്രദ്വാരാഗൃഹാദിഷു നിത്യം ച സമചിത്തത്വ ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്ത ദേശസേവിത്വ അരതീർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥമദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യത. എന്താ പറയുന്നത് ഇവിടെ? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം എന്നിവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത എന്നീ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനം ആണെന്നും ഇവയല്ലാതെ ഉള്ളതെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ജ്ഞാനം എന്ന് പറയുന്നത് എന്തൊക്കെയാ വരുന്നത്? ഒന്ന് വിനയം, പിന്നെന്താണ് പറയണത്? ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക. പിന്നെന്താണ്? ശുചിത്വം. ശുചിത്വം 2 തരത്തിൽ വരും. ആന്തരികമായിട്ടുള്ള ശുചിത്വം, ബാഹികമായിട്ടുള്ള ശുചിത്വം. പിന്നെ സ്ഥൈര്യം എന്ന് പറഞ്ഞാല് സ്ഥിരത. പിന്നെന്താണ് പറയണത്? ആത്മസംയമനം. ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് എന്തുണ്ടാവാ? അനാസക്തി ഉണ്ടാകുക, നിത്യ അഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങള്, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. പിന്നെന്താണ്? വൈരാഗ്യം.
വൈരാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിരക്തി, നമുക്ക് വിരക്തി ഉണ്ടാവുക. പിന്നെ എന്താണ്, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് എന്തുണ്ടാവാ, മുക്തി നേടാനായിട്ട് ശ്രമിക്കുക. പിന്നെന്താണ് മുക്തി, സുഖദുഃഖങ്ങളിലെ അക്ഷോഭ്യത. സുഖദുഃഖങ്ങളൊക്കെ നമുക്ക് എങ്ങനെയായിരിക്കണം, ഒരേപോലെ സമഭാവനയോടെ കാണാം, സമചിത്തതയോടെ കാണാം. പിന്നെ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക, പിന്നെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് മനസ്സിലാക്കുക. ഇതൊക്കെ എന്താണ്, നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കുക. ഇതൊക്കെ എന്താണ്, ജ്ഞാനമാണ്. ഇതല്ലാത്തതെല്ലാം എന്താണ്, അജ്ഞാനമാണെന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ ജ്ഞാനത്തിന്റെ ലക്ഷ്യം എന്താണ്, ഭക്തിയുടെ, നമ്മൾ ജ്ഞാനം എന്തിനാ നേടുന്നത്, ജ്ഞാനത്തിന്റെ അവസാന ലക്ഷ്യം അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, ഭക്തിയുടെ സേവനത്തിലേക്ക്, ഭഗവാനിലേക്ക് പ്രാപിക്കാനുള്ള ഭക്തിയുടെ സേവനമാണ് ഇതിന്റെ ഒക്കെ ലക്ഷ്യം. കാരണം ഈ അതിലേക്ക് കടന്നാൽ മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞതൊക്കെ എന്തായിട്ട് മാറുന്നത്, സദ്ഗുണങ്ങളായിട്ട് തീരുന്നത്, നല്ല ഗുണങ്ങളായിട്ട് മാറാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്താണ്, നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അതൊക്കെ നമ്മളെ സദ്ഗുണങ്ങളാകുന്നില്ല. കാരണം നമ്മൾ ഈ ജ്ഞാനം നേടുന്നതും ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്, നമ്മള് ഈ എന്ത് ചെയ്യാനായിട്ടാണ്, നമ്മള് ഭക്തിയുടെ സേവനത്തിന് വേണ്ടിയിട്ട് അല്ലെ, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്, ഭഗവത് സേവനത്തിൽ എത്തിച്ചേരാന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഈ ജ്ഞാനം നേടുന്നതിന്റെ ഒക്കെ ഒരു മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ. അപ്പൊ നമ്മൾ എന്താണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞു, നമ്മൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരാണ്. നമ്മള് ഒരു ശരീരത്തിന് പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ. എന്തൊക്കെയാണ് നമുക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ, ജന്മ, മൃത്യു, ജരാവ്യാധി, നമ്മൾ എല്ലാവർക്കും സംഭവിക്കുന്നതാണ് ഇതൊക്കെ. നമ്മൾ ജനിച്ച് നമുക്ക് എന്ത് സംഭവിക്കാം, മരണം സംഭവിക്കാം, അതുപോലെ തന്നെ ജരാനരകൾ ബാധിക്കാം. നമ്മൾ പോലെയല്ല നമ്മൾ എന്തിരിക്കുന്നത്, നമ്മൾ പിന്നീട് ഇരിക്കുന്നത്. ജരാനരകൾ ബാധിക്കാം, നമുക്ക് വ്യാധികൾ സംഭവിക്കാം. ഇതൊക്കെ നമ്മൾ എന്താണ്, നമ്മളെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങളാണ്. നമുക്ക് പലതരത്തിലുള്ള ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇതിൽ നിന്നെല്ലാമാണ് നമുക്ക് എന്ത് വേണ്ടത്, മോചനം വേണ്ടത്. കാരണം ഇപ്പൊ ഇത് കാണുന്നുണ്ട് അല്ലെ, നമ്മൾ നല്ലൊരു സമയത്ത് ഉണ്ടാവുമ്പോ നല്ല ഭംഗിയില് നല്ല സുന്ദരിയായിട്ട് നമ്മുടെ ശരീരം ഉണ്ടാവും. പക്ഷെ അതിനുശേഷം പിന്നെന്താണ്, ഈ ജരാനരകളൊക്കെ ബാധിക്കുമ്പോ നമ്മൾ വേറൊരു രീതിയിലായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മോചനം നമുക്ക് നേടണമെങ്കിൽ എന്ത് വേണം, നമുക്ക് ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന്, ഈ ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മാറാനായിട്ട് സാധിക്കുള്ളൂ. നമ്മള് ഈ ജന്മ, മൃത്യു, ജരാവ്യാധി, ഈ ക്ലേശങ്ങളാണത് നമ്മളെ സംഭവിക്കുന്നത്. ആ ക്ലേശങ്ങളിൽ നമുക്ക് മുക്തി നേടണമെങ്കിൽ എന്ത് വേണം, ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മൾ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. ആധ്യാത്മിക പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം രണ്ട് വിധമുണ്ട്, ബാഹ്യമായിട്ടുള്ളതും ആന്തരികമായിട്ടുള്ളതും. അപ്പൊ ആധ്യാത്മിക പുരോഗതിക്ക് നമുക്ക് ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒന്നാണ് എന്ത്, ശൗചം എന്ന് പറയുന്നത്. അത് രണ്ടു തരത്തിൽ പറയാം, ആധ്യാത്മികമായിട്ടുള്ളതും പിന്നെ അതുപോലെ തന്നെ ആന്തരികമായിട്ടുള്ളതും ബാഹ്യമായിട്ടുള്ളതും. ആന്തരികമായ ശൗചം എന്നത് എന്താണ്, ബാഹ്യമായ ശൗചം നമുക്കറിയാം, കുളി കൊണ്ട് നമുക്ക് നിറവേറ്റാൻ സാധിക്കും. ആന്തരികമായിട്ടുള്ള ശൗചം അതെങ്ങനെയാണ്, ഭഗവാനെ നിത്യസ്മരണ, ആന്തരികമാണ്. അതായത് ജീവാത്മാവിന് നമ്മൾ എന്ത് ചെയ്യാണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാനെ നിരന്തരം സ്മരിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ആന്തരികമായ ശൗചം നിറവേറ്റാനായിട്ട് സാധിക്കും. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. അപ്പൊ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഇല്ലാതാക്കാൻ നമുക്ക് എന്തുകൊണ്ട് സാധിക്കാണ്, ഈ ശൗചം കൊണ്ട്, ആന്തരികമായ ശൗചം കൊണ്ട് നമുക്ക് സാധിക്കും. സർവേന്ദ്രിയ ഗുണഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. അപ്പൊ എല്ലാത്തിന്റെയും ഇന്ദ്രിയങ്ങളുടെയും എന്താണ് പറയുന്നത്, സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് ആര്, പരമാത്മാവ് എന്ന് പറയുന്നത്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ ഇവിടെ എന്താണ്, എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനെ നമുക്ക് പറയാം. ഭഗവാൻ എന്ത് പറഞ്ഞത്, ത്രിഗുണങ്ങളുടെ ഗുണാതീതനാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഋഷികേശൻ എന്ന് പറയുന്നുണ്ട്, ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ എന്ന് പറയുന്ന
എന്തെന്നാ ഭഗവാൻ വിളിക്കുന്നത്? ഋഷികേശൻ എന്നാണ് ഭഗവാൻ വിളിക്കുന്നത്. പക്ഷെ നമുക്ക് എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ അല്ലെ? കണ്ണുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുമോ? ഇല്ല. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക്, എല്ലാ ഇന്ദ്രിയങ്ങള് പ്രവൃത്തി ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന്റെ ഒരു ഇന്ദ്രിയത്തിന് ഭഗവാന്റെ കണ്ണുകൊണ്ട് കഴിക്കാൻ സാധിക്കും, ഭഗവാന്റെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? ഒരു ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെ എല്ലാ പ്രവൃത്തികളും ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് ഭഗവാന്റെ ഇന്ദ്രിയങ്ങള്. അതുകൊണ്ട് പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അങ്ങനെയല്ല. അപ്പൊ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് ആര്? പരമാത്മാവ്. എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. കാരണം ഭഗവാന് ഓരോന്നിനും ഓരോരോ ഇന്ദ്രിയങ്ങൾ ആവശ്യമില്ല. ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും എല്ലാ പ്രവൃത്തി ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ എല്ലാ ജീവജാലങ്ങളെ നിലനിർത്തി പോരുന്നത് ആരാണ്? ഭഗവാനാണ്. പക്ഷെ എങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? അനാസക്തനാണ്. മാത്രമല്ല ഇപ്പൊ ത്രിഗുണങ്ങൾ ആരിൽ നിന്നാണ് ത്രിഗുണങ്ങൾ ഉണ്ടായത്? ഭഗവാനിൽ നിന്നാണ്. പക്ഷെ ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ എല്ലാത്തിന്റെയും അധിപനാണ്, പക്ഷെ ഭഗവാൻ അതീതനുമാണ്. അതേസമയം തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനൻ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനും ഭഗവാനാണ്. പക്ഷെ എങ്കിലും എന്താണ് ഭഗവാൻ? ഈ ഗുണങ്ങളുടെ അതീതനാണ്. ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണെന്ന് പറയാം. ജ്യോതിഷാമഭി തജ്ജ്യോതി തമസ്. ഒരു മിനിറ്റ്, ശ്ലോകം. ജ്യോതിഷാമഭി തജ്ജ്യോതി സമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പരമപദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പോ സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ് ആരാണ്? ഭഗവാനാണ്. എല്ലാത്തിന്റെയും സ്രോതസ്. തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അറിയേണ്ടതും ഭഗവാനെ കുറിച്ച്, അറിയുന്നതും ഭഗവാനെ കുറിച്ച്. എല്ലാത്തിന്റെ ലക്ഷ്യം ആരാണ്? ഭഗവാൻ തന്നെയാണ്. നമുക്കറിയാം എല്ലാ വേദങ്ങളും ശാസ്ത്രങ്ങളും എല്ലാതും എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ഭഗവാനിലേക്കാണ് കൊണ്ടുപോകുന്നത്. എല്ലാത്തിന്റെയും അൾട്ടിമേറ്റ് പരമമായ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ ലോകത്തേക്ക് തിരിച്ചു പോവുക എന്നുള്ളതാണ് എല്ലാ ശാസ്ത്രങ്ങളുടെയും പരമമായ ലക്ഷ്യം. അപ്പൊ എല്ലാത്തിനും നമ്മൾ എവിടേക്കാണ് പോകുന്നത്? കുടികൊള്ളുന്ന ഭഗവാനിലേക്ക്, പരമപുരുഷോത്തമനായിട്ടുള്ള പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനിലേക്കാണ് എല്ലാതും ചൂണ്ടിക്കാണിച്ചു പോകുന്നത്. അപ്പോ നമ്മള് സർവ്വ ജ്യോതിസുകളുടെ സ്രോതസ്സാര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമ്മൾ കണ്ടൂല, സൂര്യന്റെ പ്രകാശം, ചന്ദ്രന്റെ പ്രകാശം, ഇതൊക്കെ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയാണ്. പുരുഷ പ്രകൃതി സ്തോഹി പുങ്ക്തേ പ്രകൃതി ജാൻഗുണാൻ കാരണം ഗുണസംകസ്യ അസത്യോനി ജന്മസോ. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിലെ ജീവാത്മാവ് എന്താ ചെയ്യണത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളും. അപ്പൊ നമുക്കറിയാം ഈ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുന്നത് വരെ അതെങ്ങനെയാണ്? പരിശുദ്ധമായിട്ടുള്ളതാണ്. ഈ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിൽ കടന്ന് അതുമായിട്ട് സമ്പർക്കത്തിലാകുമ്പോഴാണ് അതിന് എന്ത് സംഭവിക്കുന്നത്? അതിന് മാലിന്യം വന്നു പെടുന്നത്. അതിനുശേഷമാണ് ഇതിലേതെങ്കിലും ഒരു ഗുണം അതിനെ സ്വാധീനിക്കുന്നതും ആ ഗുണത്തിനനുസരിച്ച് സ്വഭാവം രൂപീകരിച്ച് അതനുസരിച്ച് പ്രവർത്തികൾ ചെയ്യുന്നത്. അതുവരെ ജീവാത്മാവ് എങ്ങനെയാണ്? അത് ഈ ത്രിഗുണങ്ങൾക്ക് അതീതം തന്നെയാണ് ആര്? ജീവാത്മാവ്. പക്ഷെ ഈ ഭൗതിക പ്രകൃതികളിൽ കടക്കുന്നതോടെ അതുമായിട്ടുള്ള സമ്പർക്കത്തോടു കൂടിയാണ് ജീവാത്മാവിന് ഈ ഗുണങ്ങൾ സ്വാധീനിക്കുന്നത്. അങ്ങനെ ഈ ജീവാത്മാക്കൾ നമുക്കറിയാം 84 ലക്ഷം ജീവാത്മാക്കൾ ഉണ്ട്. അപ്പോ ഈ ഓരോ ജീവാത്മാവായിട്ടും ജന്മം എടുക്കുന്നത് എങ്ങനെയാണ്? ഏത് ഗുണത്തിലാണോ നമ്മൾ സ്വാധീനിച്ചിരിക്കുന്നത് ആ ഗുണത്തിനനുസരിച്ച് നമ്മുടെ സ്വഭാവം വരും, അതനുസരിച്ച് നമ്മുടെ കർമ്മങ്ങൾ വരും. ആ കർമ്മമാണ് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യിക്കുന്നത്? അടുത്ത ജന്മത്തിലെ ഏത് ശരീരം സ്വീകരിക്കണം എന്നതിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഇതിന്റെ എല്ലാത്തിന്റെയും അടിസ്ഥാന ഘടകം എന്ത് തന്നെയാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഇപ്പൊ നമ്മള് ചിലപ്പോ എന്താണ്, നമ്മളൊരു മനുഷ്യനായിട്ട് ജന്മമെടുക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് നമ്മൾ ഏത് ഗുണമാണോ സ്വാധീനിച്ചിരിക്കുന്നത്, നമ്മൾ ഈ തമോ ഗുണമാണ് നമ്മൾ സ്വാധീനിച്ചതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ തമോ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അടുത്ത ജന്മം എന്തായിട്ട് മാറാം? നമ്മളൊരു
മനുഷ്യൻ എന്നുള്ളത് മാറ്റി നമ്മളൊരു മൃഗമായിട്ട് മാറാം. ആ മൃഗമായിട്ട് ഇരിക്കുന്ന ഒരു ജീവി, ആ ഒരു മൃഗത്തിന്റെ ഒരു ജന്മം എടുത്തതിന് ശേഷം അത് ചെയ്യുന്ന പ്രവൃത്തി എങ്ങനെയാണ്, അതിനെ എന്തായിട്ട് മാറ്റണം. കാരണം ഒരു മനുഷ്യനാണ് എന്ത് കിട്ടുന്നത്, ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കുന്നത്. ഒരു മൃഗമായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ കർമ്മം അവിടെ തീർന്നു. അപ്പൊ അതിന് വീണ്ടും എന്ത് കിട്ടാണ്, ഉയർന്ന ജന്മം അതിന് കിട്ടും. ഒരു മൃഗത്തിന് ഉയർന്ന ജന്മം കിട്ടാം. പക്ഷെ മനുഷ്യനാണ് എങ്ങോട്ട് പോകുന്നത്, താഴ്ന്നേക്ക് പോകുന്നത്. കാരണം മനുഷ്യൻ വിവേചിച്ചറിയാനുള്ള ബുദ്ധി ഉള്ളത് കൊണ്ട് തന്നെ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കർമ്മത്തിനും എന്തുണ്ട്, പ്രതിപ്രവർത്തനങ്ങളുണ്ട്. അപ്പോ നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് ഇപ്പൊ നമ്മളൊരു തമോ ഗുണത്തിൽ നമ്മൾ കിട്ടി, തമോ ഗുണത്തിൽ നിന്നുകൊണ്ട് നമ്മൾ എന്താണ്, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തികൾ തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ എവിടേക്ക് പോകും, താഴ്ന്ന ലെവലിൽ പോയിട്ട് നമ്മൾ ജന്മം എടുക്കും. അതായത് താഴ്ന്ന യോനികളിൽ, മൃഗയോനികളിലോ ഏതാണെന്ന് വെച്ചാൽ അതിൽ വന്ന് ജന്മം എടുക്കും. അതേ സ്ഥാനത്ത് ആ മൃഗമായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ അത് ചെയ്ത കർമ്മത്തിന്റെ ഫലം അവിടെ തീർന്നു. അപ്പൊ അതിന് വീണ്ടും എന്താണ്, അതിന് ഉയർന്ന ജന്മം കിട്ടാണ് ചെയ്യുന്നത്. അതിനേക്കാളും ഉയർന്ന ജന്മം അതിന് കിട്ടാം. അപ്പൊ ഇതൊക്കെ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്, നമ്മുടെ കർമ്മമാണിത് തീരുമാനിക്കുന്നത്. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകാം, ചിലപ്പോൾ മനുഷ്യനും, ചിലപ്പോൾ വന്യമൃഗവുമായിരിക്കാം. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു, ഈ ഭൗതിക തൃഷ്ണയുടെ ആ പ്രേരണ മൂലം കൊണ്ട് ജീവാത്മാവിന് ചിലപ്പോ ദേവന്മാരായിട്ട് ജന്മം എടുക്കാൻ സാധിക്കും, ചിലപ്പോ മനുഷ്യരായിട്ട് ജനിക്കാം, ചിലപ്പോ മൃഗങ്ങളായിട്ട് ജന്മമെടുക്കാം. പിന്നെ പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവുമായും മൂട്ടയായിട്ട് പോലും നമുക്ക് ചിലപ്പോ ജന്മമെടുക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുന്നതാണിത്. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവാത്മാവ് കരുതുന്നു. പക്ഷെ ഏത് രൂപത്തിൽ വന്നാലും ജീവാത്മാവിന്റെ ധാരണ എന്താണ്, താനാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷെ ഇത് ആരാണ് ചെയ്യുന്നത്, ഭൗതിക പ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ ത്രിഗുണങ്ങളാണ് ഇത് മുഴുവൻ ചെയ്യുന്നത്. പക്ഷെ ജീവാത്മാവ് വിചാരിക്കാണ് താനാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെന്ന്. ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസ ഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവസത്തയെ കുറിച്ച്, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെയും അന്യോന്യ ബന്ധത്തെ കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയവർക്ക് എന്താണ്, അവർക്ക് എന്തായാലും മോക്ഷം ലഭിക്കും. അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, പിന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച്, ഇവ തമ്മിലുള്ള ബന്ധം എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കുന്നവർക്ക് നിശ്ചയമായിട്ട് എന്ത് ലഭിക്കും, മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയായാലും ശരി, ഇവർക്ക് എന്താണ്, ഇവർക്ക് വീണ്ടും ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രകൃതി എന്താണ്, ജീവാത്മാവ് ആരാണ്, ഭഗവാൻ ആരാണ്, ത്രിഗുണങ്ങളും ഇതും തമ്മിലുള്ള ബന്ധം എന്താണ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു, ജീവാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഭൗതിക പ്രകൃതിയെ കുറിച്ചും എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പൊ നമുക്ക് വീണ്ടും എന്തുണ്ടാവില്ല, ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പ്രകൃതൈവച്ച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാനമകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്ന് ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ ഭൗതിക പ്രകൃതിയാണ്, അതായത് പ്രകൃതിയുടെ ഗുണങ്ങള്, ഈ 3 ഗുണങ്ങള്, ആ ഗുണങ്ങളാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. പക്ഷെ ജീവാത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ ജീവാത്മാവല്ല എല്ലാ കർമ്മങ്ങളും പ്രവർത്തികളും ചെയ്യുന്നത്, ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഇതേപോലെ ശ്ലോകം നമ്മൾ 3 പഠിച്ചിട്ടുണ്ടായിരുന്നു. പ്രകൃതിയെ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യത. അതായത് ജീവാത്മാവ് വിചാരിക്കാണ് താനാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷെ എന്താണ്, ജീവാത്മാവല്ല, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അത് മനസ്സിലാക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവരെന്ന് പറയുന്നു. യഥാ പ്രകാശയത്യേക കൃത്സ്നം ലോകാമിമം രവി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃത്സ്നം പ്രകാശായതി ഭാരത.
ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പോ എങ്ങനെയാണോ സൂര്യൻ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ പ്രകാശമാനമാക്കുന്നത്, അതേപോലെ തന്നെ ജീവാത്മാവ് എന്ത് ചെയ്യാണ്? ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആ ശരീരത്തെ പ്രകാശമാനമാക്കാണ്, അവബോധത്താൽ പ്രകാശമാനമാക്കാണ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മള് ആ ശരീരത്തിനുള്ളിൽ ജീവാത്മാവ്, ആത്മാവ് ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? അതിന് ബോധം ഉണ്ടാവും, ഒരു അവബോധം അതിനുണ്ടാകും, അല്ലെ? ആ ശരീരത്തിൽ ഇരിക്കുമ്പോൾ അതിനൊരു അവബോധം ഉണ്ടാവും. അപ്പൊ അതാണ് നമുക്ക് മനസ്സിലാക്കുന്നത് എങ്ങനെ? ആ അവബോധം കൊണ്ട് ആ ശരീരത്തെ പ്രകാശമാനമാക്കാണ് ജീവാത്മാവ് ചെയ്യുന്നത്. അപ്പൊ ഏത് രീതിയിലാണുള്ള അവബോധമാണുള്ളത് അതിനനുസരിച്ച് ആ ജീവാത്മാവ്, ആ ശരീരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. പക്ഷെ എന്താണ്, എല്ലാ ശരീരത്തിലും ഒരു എന്തുണ്ടാവും? ഒരു അവബോധം, ഒരു പ്രജ്ഞ ഉണ്ടാവും. അതില്ലെങ്കിൽ എന്താണ്? ആ ശരീരം ജഡവസ്തുവായി. ആ പ്രജ്ഞ അതിൽ പോയി കഴിഞ്ഞാൽ, ആ ചൈതന്യം പോയി കഴിഞ്ഞാൽ എന്താണ്? ആ ശരീരം നശിച്ചു. പിന്നെ നമുക്ക് ആ ശരീരത്തിന് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അതാണ് പറയുന്നത്, ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് അതിനെന്താണ്? അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ഇപ്പൊ നമ്മള് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ ശരീരത്തിന്റെ പേര് പോലും പറയുന്നില്ല, ബോഡി എന്നാ പിന്നെ പറയുന്നത്, അല്ലെ? കാരണം അതിൽ നിന്ന് എന്ത് പോയി? ആ ചൈതന്യം അല്ലെങ്കിൽ ആ അവബോധം, ആ ജീവാത്മാവ് അതിൽ നിന്ന് പോയി. അപ്പൊ നമ്മൾ എന്ത് പറയണം അതിനെ നമ്മൾ പിന്നെ ആ പേര് പോലും നമ്മൾ പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു ശരീരത്തെ അവബോധം കൊണ്ട് പ്രകാശമാനമാക്കുന്നതാണ് ആര്? ജീവാത്മാവ് പ്രകാശമാനമാക്കുന്നു. അപ്പൊ അവബോധം പലതരത്തിൽ വരാം. നമ്മളൊരു കള്ളന്റെ കയ്യില്, നമുക്കൊരു ഉദാഹരണം പറയാണ്, ഒരു കള്ളന്റെ കയ്യിൽ ഒരു കത്തി കിട്ടുകയാണെങ്കിൽ ആ കള്ളന്റെ അവബോധം അനുസരിച്ച് ആ കത്തി അത് എന്തിനാണ് ഉപയോഗിക്കുന്നത്? മറ്റുള്ളവരിൽ നിന്ന് കൊള്ളയടിച്ച് തട്ടിപ്പറിച്ച് സ്വത്തും സ്വർണ്ണമൊക്കെ നമുക്ക് മോഷ്ടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ? അതിനാണ് നമ്മൾ ആ കത്തി ഉപയോഗിക്കുന്നത്, ഭീഷണിപ്പെടുത്തി അവരിൽ നിന്ന് പൈസ ഒക്കെ അപഹരിക്കാൻ വേണ്ടിയിട്ട്. അതേ സ്ഥാനത്ത് ഒരു ഡോക്ടറുടെ കയ്യിലാണ് ആ കത്തി കിട്ടുന്നതെങ്കിലോ, ആ ഡോക്ടറുടെ അവബോധം എങ്ങനെയാണ്? ആ ഡോക്ടർ ഒരു ജീവൻ രക്ഷിക്കാനാണ് ഉപയോഗിക്കുക. അപ്പൊ ഒരു അവബോധം വളരെയധികം നമ്മളെ സ്വാധീനിക്കുകയാണ്. നമ്മളില് ഏതാണോ നമ്മുടെ അവബോധം, അതായത് നമ്മൾ ഏത് ഗുണമാണോ നമ്മളിൽ സ്വാധീനിച്ചിരിക്കുന്നത്, അതനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവം വരുന്നത്, അതനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ വരുന്നത്. അപ്പൊ നമ്മളില് ഇരിക്കുന്ന ഗുണത്തിനനുസരിച്ച് ഒരു കത്തി നമുക്കൊരു രണ്ട് വ്യക്തികള് രണ്ട് രീതിയിൽ ഉപയോഗിക്കാണ്. അവരുടെ അവബോധമാണ് അതിന്റെ കാരണം. ഒരു കള്ളന്റെ അവബോധത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി അത് മറ്റുള്ളവരെ ഉപദ്രവിച്ച് പൈസയും സ്വർണ്ണമൊക്കെ മോഷ്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കും. ഒരു ഡോക്ടറുടെ കയ്യിലാണ് കിട്ടുന്നതെങ്കിലോ ആ ഡോക്ടർ എന്താണ്? ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഇതാണ് അവബോധത്തിന്റെ പ്രത്യേകത. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും, അതായത് ക്ഷേത്രത്തിനും ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ ശരീരത്തെ കുറിച്ചും, അതായത് ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കാം, അവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക, ഇതൊക്കെ കാണാൻ സാധിക്കുക. ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്താണെന്ന് മനസ്സിലാക്കുക. ഇതിനൊക്കെ അറിയുന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരത്തെ കുറിച്ച് മനസ്സിലാക്കണം, പിന്നെ ക്ഷേത്രജ്ഞനെ കുറിച്ച് മനസ്സിലാക്കണം, പിന്നെന്താണ് ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്താണെന്ന് മനസ്സിലാക്കുക. ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നവന്, അല്ലെങ്കിൽ ഇതിനൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിവുള്ളവന് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോപ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃദ്ധി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ക്വസ്റ്റ്യൻസ് നോക്കാം. അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പ്രകടിപ്പിച്ചത്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം വിഷയമായി ഭവിക്കുന്നവയെ കുറിച്ച് അറിയാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഉത്തരം എന്താ പറഞ്ഞ ഭഗവാൻ? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ. എന്തൊക്കെയാ ഉത്തരം പറഞ്ഞത്? ശരീരം ക്ഷേത്രം എന്നറിയപ്പെടുന്നു. ശരീരമാണ് ക്ഷേത്രം. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. പിന്നെ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. അതെ. പിന്നെ പ്രകൃതി എന്ന് വെച്ചാൽ കർമ്മക്ഷേത്രമായ ഭൗതിക ലോകമാണ് എന്ത്? പ്രകൃതി എന്ന് പറയുന്നത്.
പിന്നെ അറിയേണ്ടത് എന്താണ് കുറിച്ചാണ്, അതാണ് എന്ത് നമ്മൾ എന്തിനെ കുറിച്ചാണ് അറിയേണ്ടതാണ് ന്യായം എന്ന് പറയുന്നത് അല്ലെ. ഇതൊക്കെയാണ് ചോദിച്ച് ഉത്തരം കൊടുക്കുന്നത്. സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാൻ ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ ജീവ തന്നെ. പരമാത്മാവ്, പരമാത്മാവ് ആ പരമാത്മാവ് ആരാണ്? ജീവാത്മാവ്. ഭഗവാൻ. ഭഗവാൻ അത് കുടികൊള്ളുന്നു. ശരി. സർവ്വ ശരീരങ്ങളെ കുറിച്ച് അറിയുന്ന കുടികൊള്ളുന്ന ഭഗവാനും ആര് തന്നെയാണ്? പരമാത്മാവ് ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കാരണം ഭഗവാനും എന്തറിയാം, എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിന്റെ 24 ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഭൂമി മഹാഭൂതങ്ങൾ, പഞ്ചമഹാഭൂതങ്ങൾ, ജ്ഞാനേന്ദ്രിയം, കർമ്മേന്ദ്രിയം, ഇന്ദ്രിയ വിഷയം, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ, മനസ്സ്, ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ശബ്ദം, കാല്, കയ്യ്, ഭുജം, ഉൽപാദനേന്ദ്രിയം, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം, മനസ്സ്, ബുദ്ധി, നിത്യഹങ്കാരം, ഭൗതിക പ്രകൃതി. അപ്പൊ അതായത് പഞ്ചമഹാഭൂതങ്ങൾ പറഞ്ഞു, കർമ്മേന്ദ്രിയങ്ങൾ പറഞ്ഞു, ജ്ഞാനേന്ദ്രിയങ്ങൾ പറഞ്ഞു, ഇന്ദ്രിയ വിഷയം, ഒന്നും കൂടി പറയാമോ? ഗന്ധം, രസം, രൂപം. ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഓക്കെ. പിന്നെന്താണ്? മനസ്സ്, ബുദ്ധി, മനസ്സ്, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയ ത്രിഗുണങ്ങൾ. അപ്പൊ പഞ്ചമഹാഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, പിന്നെന്താണ്? ജ്ഞാനേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങൾ അല്ലെ. അങ്ങനല്ലേ പറഞ്ഞത്? അതെ അതെ. അപ്പൊ 24 എണ്ണായി. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഇതാണ് 24 ഘടകങ്ങൾ. 24. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളിലെ എങ്ങനെ തുടച്ചു മാറ്റാം? കർമ്മങ്ങളെ എങ്ങനെ തുടച്ചു മാറ്റാന്നായിരിക്കും. അത് ക്വസ്റ്റ്യനിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ടല്ലോ, നോക്കണം. എങ്ങനെയാ തുടച്ചു മാറ്റാ? ശ്രദ്ധിച്ചോ? ഹരേ കൃഷ്ണ. എങ്ങനെയാണ്? മനസ്സിൽ അടിഞ്ഞു കൂടിയ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന് നമ്മള് സ്നാനം ചെയ്ത് പുറത്തു നിന്നുള്ളത് മാറ്റാൻ ആന്തരികമായിട്ടുള്ളത് എങ്ങനെയാ പറഞ്ഞത്? മലിനങ്ങളെ മാറ്റാനായിട്ട് മഹാമന്ത്രം ജപിച്ച് അതായത് മനസ്സിൽ അടിഞ്ഞുകൂടിയ മലിനങ്ങളെ അകറ്റാന്, ആന്തരിക മാലിന്യങ്ങളെ അകറ്റാൻ മഹാമന്ത്രം ജപിച്ച് ഭഗവാനിൽ ചേരുക. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ അല്ലെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം മന്ത്രോച്ചാരണത്തിലൂടെ ആരാണ്? നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമുക്ക് മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ തുടച്ചു മാറ്റാനായിട്ട്, പൊടിപടലങ്ങളെ തുടച്ചു മാറ്റാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് സാധിക്കുക? ഒന്ന്, ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ടും നിരന്തരം ഭഗവത് സ്മരണ ചെയ്തുകൊണ്ടും. മനസ്സിലായോ? നിരന്തരം ഭഗവാന്റെ സ്മരണ ചെയ്തുകൊണ്ടും, പിന്നെ അതുപോലെ